ഹായ് ഫ്രണ്ട്സ്, എസി കിച്ചൺ സോണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഇൻസ്റ്റൻറ്റ് ദോശയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി സാധനങ്ങൾ, കുതിർത്ത പച്ചരി. ഇന്നലെ രാത്രിക്ക് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വച്ചേക്കുന്ന പച്ചരി, കുറച്ച് തേങ്ങ. കുറച്ച് തേങ്ങ എന്ന് പറഞ്ഞാൽ ഇതൊരു മുറിയുടെ പകുതി തേങ്ങ, അതായത് അരമുറി തേങ്ങ. ഉപ്പ്, ആവശ്യത്തിന് വെള്ളം. നമ്മൾ ഈ പച്ചരി കുറച്ച് വെള്ളം ചേർത്ത്, ഒരുപാട് വെള്ളം ചേർത്തല്ല, വളരെ കുറച്ച് വെള്ളം ചേർത്ത് നല്ല മയത്തിൽ അരച്ചെടുക്കുന്നു പച്ചരിയും തേങ്ങയും. അല്ലെങ്കിൽ ഇത് ചോവിന് അരയാതെ വരും. നല്ലോണം അരയണമെങ്കിൽ കുറേ വെള്ളം മാത്രം. ആ, ഇത് മതി. അപ്പോൾ നമുക്ക് അരച്ചുകൊണ്ട് വരാം. അരിയും തേങ്ങയും കൂടെ നമ്മൾ നല്ല ഒട്ടും തരിയില്ലാതെ നല്ലോണം മയത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നല്ലോണം വെള്ളം ചേർത്ത് നല്ല ലൂസാക്കി വേണം എടുക്കാൻ. പാലപ്പത്തിൻ്റെ മാവിനേക്കാളും ലൂസാകണം. പറ്റുമെങ്കിൽ ഒരു മോരുമ്പള്ളത്തിൻ്റെയൊക്കെ ആ ഒരു തിക്നെസ്സിൽ നമുക്ക് എടുക്കണം. എന്നാലേ ഇത് ചോവിന് ചുട്ടെടുക്കാൻ പറ്റുള്ളൂ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ചുടാൻ പാകത്തിനായിട്ടുണ്ട്. നമുക്ക് ചുടാം. കല്ല് നല്ലോണം ചൂടായി കിടപ്പുണ്ട്. നമ്മളിത് തവി കൊണ്ട് കോരി ഒഴിക്കാതെ ചെറിയൊരു പാത്രത്തിൽ വേണം എടുത്ത് കോരി ഒഴിക്കാനായിട്ട്. എന്നാലേ നമുക്ക് പെട്ടെന്ന് കോരി ഒഴിച്ച് വിടാൻ പറ്റുള്ളൂ. അതിനിപ്പം നമ്മൾ തവയൊന്ന് ചെറുതായിട്ടൊന്ന് പൊക്കി പിടിച്ചേച്ച് കൊടുക്കണം. നല്ല ഹൈ ഫ്ലെയിമിലാണ് ചുട്ടെടുക്കുന്നത്. ചെറിയ ഫ്ലെയിമിലാണെങ്കിൽ ഒത്തിരി സമയം എടുക്കും. അതുകൊണ്ട് ഒരു മിനിറ്റ് ഒന്നര മിനിറ്റ് കൊണ്ട് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. എന്ത് കഴിയുമ്പോൾ അതിൻ്റെ സൈഡിൽ നിന്ന് വിട്ടുപോരും ചെയ്യുന്നത്. പാലപ്പത്തേക്കാട്ടിലൊക്കെ വളരെ ടേസ്റ്റിയാണ്, നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അരച്ചെടുത്ത് അന്നേരം തന്നെ നമ്മൾ റെഡിയാക്കണം, അന്നേരം ചുട്ടെടുക്കുകയാണ്. പത്തിരി പോലും നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മളിത് കഴിക്കും. ഇത് കർണാടകത്തിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കുന്ന ദോശയാണ്. ഇതിന് നീർദോശ എന്നാണ് അവർ പറയുന്നത്. നീരെന്ന് പറഞ്ഞാൽ വെള്ളം, ഏറെ വെള്ളം ചേർത്ത് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് നീർദോശ എന്ന് പറയുന്നത്. നമുക്കിതിന് ഏത് കറി കൂട്ടി, ചമ്മന്തിയോ അല്ലെങ്കിൽ മുട്ടക്കറിയോ അതല്ലെങ്കിൽ മീൻകറിയോ എന്ത് കൂട്ടി വേണമെങ്കിലും നമുക്കിത് കഴിക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഇൻസ്റ്റൻറ്റ് ദോശ റെഡി ആയിട്ടുണ്ട്. നോക്കിയ നല്ല പേപ്പർ പോലെ, ടിഷ്യൂ പോലെ തീരെ കനവില്ലാതെ, എന്നാൽ നല്ല സോഫ്റ്റായിട്ട് നമ്മൾ ചുട്ട് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇതും ഇത്രയും കനം കുറഞ്ഞ് പോലെ ഇരിക്കും. ഇതെല്ലാം നിങ്ങളെല്ലാവരും ഇത് ഒന്ന് ഉണ്ടാക്കാനായിട്ട് ട്രൈ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, താങ്ക് യു.